ഫിഷിംഗ് ഗൗര ഇതിൽ മിക്സ്ഡ് ആയിട്ടാണ് ഇട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടെ കൊടുത്തിട്ടതാണ് കൊടുക്കുന്നത്. സിലോപ്പി MST ഹായ് ഫ്രണ്ട്സ്, നസീഫ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ അലങ്കാര മത്സ്യങ്ങൾക്കും ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങൾക്കും പ്രസിദ്ധമായ KKS ഫിഷ് ഹാച്ചറിയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ വാണിയമ്പലത്തു നിന്നും 1.5 കിലോമീറ്റർ മാറി പൂച്ചപ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ KKS ഫിഷ് ഫാം ഉള്ളത്. നമ്മൾ വന്ന സമയത്ത് പുറത്ത് കുറച്ച് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മീനിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ കോവിഡ് കാലമായതുകൊണ്ട് അകത്തേക്ക് ആരും കയറ്റുന്നു. മറ്റേ അകത്ത് പോയിട്ട് നമുക്ക് മീനുകളൊക്കെ കാണാവുന്നതാണ്. കുറച്ച് മീനുകൾ മാത്രമേ ഉള്ളൂ അകത്തുള്ളത്. ബാക്കിയൊക്കെ ഇവരുടെ പാടത്തും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത്. കോവിഡിൻ്റെ എല്ലാ പ്രോട്ടോക്കോളും അനുസരിച്ചാണ് ഇവർ മീൻ വിൽക്കുന്നത്. ഇവിടുത്തെ മൊബൈൽ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. കൈയെല്ലാം സാനിറ്റൈസ് ചെയ്തിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. അതിനായിട്ട് അവിടെ ഒരു സാനിറ്റൈസിൻ്റെ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. പുറത്ത് കുറച്ച് നിബന്ധനകളൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്, നമുക്ക് കാണാം. നേഴ്സറിൻ്റെ അകത്താണുള്ളത്. മീനിൻ്റെയും ഇതിനൊക്കെ കാര്യങ്ങൾ നമുക്ക് ആക്കണമെന്ന് ചോദിച്ചു നോക്കാം. ഇക്കടെ പേരെന്താണ്? ഉസ്മാൻ. ഇക്കടെ ജമാൽ. അപ്പോൾ അലങ്കാര മത്സ്യങ്ങൾ എത്ര ഇതുണ്ടാവും? അലങ്കാര മത്സ്യങ്ങൾ ഒരു 10-40 ഐറ്റംസ് ഉണ്ട്. ഇവിടെ പുറത്ത് ടാങ്ക് എത്ര? ടാങ്ക് ഒരു 75-80 ടാങ്ക് വരും. 80 ടാങ്ക്. കുളങ്ങളും ഉണ്ടാവും. ഏകദേശം ഒരു 10-70 കുളങ്ങളുണ്ടാവും. ഈ ഫിഷിനൊക്കെ തീറ്റ എങ്ങനെ കൊടുക്കുന്നത്? തീറ്റ ഞങ്ങൾ കുളത്തിലെല്ലാം കൊടുക്കുന്ന തീറ്റ ഞങ്ങൾ ഉണ്ടാക്കുന്ന തീറ്റയാണ് സ്വയം ഉണ്ടാക്കുകയാണ്. കടലപ്പിണ്ണാക്ക്, തവിട്, പൂളപ്പൊടി, കോഴിൻ്റെ പുറമേക്ക് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഞങ്ങൾ തന്നെ സ്വയം ഉണ്ടാക്കുന്നതാണ്. കുളങ്ങളിൽ കൊടുക്കും. ടാങ്കുകളിലൊക്കെ കൊടുക്കുന്നതാണ് കമ്പനി തീറ്റ കൊണ്ടു കൊടുക്കുന്നത്. അലങ്കാര മത്സ്യങ്ങൾ രാവിലെ മീൻ കൊണ്ടുവരണം. രാവിലെ കൊണ്ടുവരും. 8 മണിക്ക് എല്ലാം പണിക്കാരൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോയി കൊണ്ടുവരും. 8 മണിക്ക് 8 മുതൽ 5 വരെ ഡ്യൂട്ടികൾ. 5 മണിക്കൂർ തിരിച്ച് 8 മണി മുതൽ 5 മണി വരെയാണ് ഇവിടെ പ്രവർത്തി സമയം. അതിനുശേഷം പിന്നെ മീൻ വളർന്നാൽ കിട്ടില്ല. കാരണം വെച്ചാൽ 5 മണിക്ക് വരെ ഇവിടെയുള്ള മീൻ അതേപോലെ തന്നെ പുറത്ത് കൊണ്ടുവരാം. രാവിലെയാണ് ഇവിടെ മീൻ കൊണ്ടുവരുന്നത്. പിന്നെ കട്ടിലുണ്ട്, ഗ്രാസ് കാർപ്പ്, അനാബസ്, സിലോപ്പി, വാള, അങ്ങനത്തെ ഐറ്റംസ് തീറ്റ മത്സ്യങ്ങളിൽപ്പെട്ടതെല്ലാം ഉണ്ട്. അതെല്ലാം ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കുറച്ച് സൈസൊക്കെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ വിൽക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങളാണോ? ചെറിയ കുഞ്ഞുങ്ങളാണ് കുഞ്ഞുങ്ങളാണ്. അത് റേറ്റ് അതിൻ്റെ സൈസിനനുസരിച്ചൊക്കെയാണ്. വലുപ്പത്തിൻ്റെ എണ്ണ കൂടുതൽ എടുക്കുന്നത് റേറ്റ് കുറഞ്ഞു. അതായത് ഹോൾസെയിൽ വ്യത്യാസങ്ങൾ. കൂടുതൽ എടുക്കുന്നത് റേറ്റ് കുറവ്. അത് ഏകദേശം കൂടുതൽ എടുക്കാറുമ്പോൾ എങ്ങനെയാണ്? 500-1000 വരെയൊക്കെ എടുക്കുന്ന 500-1000 ഒക്കെ കൂടുതൽ എടുക്കുന്നവർക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ട് എന്നാണ് ഇത്തമാര് പറയുന്നത്. ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടോ? ഇതൊരു 2000 അപ്പോൾ ഇത് ആദ്യമായിട്ട് തുടങ്ങുന്ന ആരാണ്? അതിനകത്ത് തുടങ്ങുന്നത് ഞങ്ങളെ അമ്മക്കൊക്കെ ആയിരുന്നു. അവരെല്ലാം മരണപ്പെട്ടു പോയിരുന്നു. 2 പേരുണ്ടായിരുന്നു. പേരമാനുണ്ടായിരുന്നു. അത് 2 പേരും മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഞങ്ങളാണ് ഇപ്പോൾ കൊണ്ടുനടക്കുന്നത്. അവർക്ക് അങ്ങനെ മീനുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അവർ ചെറിയ രൂപത്തിൽ തുടങ്ങി അങ്ങനെ അങ്ങോട്ട് വിപുലീകരിച്ച് ഒന്ന് വലുതായി വന്നപ്പോഴൊക്കെ കാണാൻ അവർ മരിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ചെറിയ പൊടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയാണ്. ഇത് അലങ്കാര മത്സ്യങ്ങൾക്ക് അതോ വളർത്തു മത്സ്യങ്ങൾക്ക്? ഇതിനാണെങ്കിൽ ചെറിയ പൊടി കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ 2 ഘട്ടം കൊടുക്കേണ്ട. ഇത് ആദ്യമായിട്ട് കൊടുക്കേണ്ടതാണ്.
ഇതാണ് ഓസ്കാർ, റെഡ് ഓസ്കാർ വരുന്നത്. റെഡ് ഓസ്കാർ അല്ലേ? ഇതിനെങ്ങനെ റേറ്റ് എങ്ങനെ? 200 രൂപ വരുന്നുണ്ടല്ലേ? ഇത് എത്ര വലുതാവും ഇത്? പിന്നെ ഒരു അരക്കിലോനൊക്കെ വരും. അരക്കിലോ വരും അല്ലേ? ഇത് കട്ടില്ലാന്ന് പറഞ്ഞാൽ നെട്ടർ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളല്ലേ? ഇതിപ്പോൾ എത്ര രൂപയായിരുന്നു ഈ കുഞ്ഞുങ്ങൾക്ക്? ഒരു കുഞ്ഞ് 6 രൂപ അല്ലേ? നാസിൻ്റെ കുഞ്ഞുങ്ങളാണ്. പുറത്തുള്ള ടാങ്കിലെ മീനുകൾ ഏതെല്ലാം എന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ഓരോ ടാങ്കിലെയും ഫിഷ് ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അവിടെ ഈ ടാങ്കിലെ ഫിഷിൻ്റെ പേരെന്തൊക്കെയാ? ഇത് കോഴിക്കാർപ്പ്. ഇതിന് റേറ്റ് എങ്ങനെയായിരുന്നു? ഇത് ഒരെണ്ണം 15 രൂപയുണ്ട്. ഒരെണ്ണം 15 രൂപ അല്ലേ? ഇത് ചെറുത് വലുത് സൈസിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട് അല്ലേ? ഇതിൽ ഗോൾഡ് ഫിഷാണ് ഒരു ചെറിയൊരു ഐറ്റം. ഇത് മോളിയോ? ഇത് ബ്ലാക്ക് വൈറ്റ് മിക്സ്ഡ് ആണല്ലേ? ബ്ലാക്ക് വൈറ്റ് ഓറഞ്ച് 3 കളറാണല്ലേ? എന്ത് പേരെന്താ പറഞ്ഞു? വിഡോ കട്ര. എല്ലാം ഗോൾഡ് ഫിഷ് ആണല്ലേ ഫുള്ള്? ഈ സൈസിന് എത്ര റേറ്റ് വരുന്നത്? ഇതൊരു 20 രൂപ അല്ലേ? എല്ലാം സൈസിന് മാറ്റത്തിനനുസരിച്ചാണ് റേറ്റ് അല്ലേ? മാറ്റത്തിനനുസരിച്ച്. ബ്ലാക്ക് മോർ അല്ലേ? ബലൂൺ മോണില്ലേ? ഇതും 3 കളറായിട്ടുണ്ട്. അത് 3 കളറുണ്ട്. 3 കളറുണ്ട് അല്ലേ? ബ്ലൂ ഗൗര. ഇത് ചെറിയ കുഞ്ഞുങ്ങളല്ലേ? അപ്പോൾ ഇത് വളർത്തു മത്സ്യല്ലേ? ഇതാണ് അനാബസ് എന്ന് പറയുന്നത്. അനാബസോ? ഇത് എത്ര കിലോ വരെ ഉണ്ടാവും? ഇത് വലുതായാലും 3 1 കിലോ കണ്ടിട്ട് വരും. 3 കൂടുമ്പോൾ അത്രേ വലുതാവുള്ളൂ. 350-400 ഗ്രാം വരെ വരും. ഫിഷിംഗ് ഗൗര. ഇതിൽ മിക്സ്ഡ് ആയിട്ടാണ് കേട്ടുള്ളത്. ഇതങ്ങനെ എല്ലാം കൂടെ കൊടുന്നിട്ടതാണ് കുഴക്കുന്നത്. ഇത് സിലോപ്പി, MST.
ഇതിൻ്റെ പ്രത്യേകിച്ച് 1.5 അടി നീളം ഉണ്ടെങ്കിൽ 1 അടി വീതിയാണ്. 1.5 അടി നീളോ? 1.5 അടി നീളം വരികയാണെങ്കിൽ 1 അടി വീതി ഉണ്ടാവും. വീതി ഉണ്ടാവും. ഇങ്ങനെ കാണുമ്പോൾ ഗ്ലാസ്സിൽ കാണുന്നതിൻ്റെ ഓസ്കാർ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളല്ലേ? മനഞ്ഞിലാണ് ഈ ടാങ്കിലുള്ളത്. കുറച്ചപ്പുറത്തായിട്ട് തന്നെ പാടത്ത് വേറെയും കുളങ്ങളുണ്ട്. അവിടേക്കൊന്ന് പോയി നോക്കാം നമുക്ക്. അതിൽ ഗ്രാസ് കാർപ്പ്, ഇതിലൊരു 2 ലക്ഷം ഇതിലുണ്ടോ? 2 ലക്ഷം കുഞ്ഞുങ്ങളോ? ഇങ്ങനെ ഓരോ കുളത്തിലും അങ്ങനെ ഉണ്ടോ? എല്ലാ കുളത്തിലും അത്ര അല്ല. അതിലിപ്പോൾ അതിൽ ഗ്രാസ് കാർപ്പ് ഇപ്പോൾ കഴിഞ്ഞിട്ട് നാളെ ലോഡ് വരുന്നുണ്ട് രാവിലെ. കട്ടിലുണ്ട് അതേമാതിരിക്ക്. ഇതിൽ ഒരു 10-50,000 മുട്ടുകൾ അതിലുണ്ടോ? അതിൽ വരും. അതിനപ്പുറത്ത് അവിടെ കാണത്തൊക്കെ ഉണ്ട്. അവിടെ സിലോപ്പിന് ചിലപ്പോൾ കാണുക. സിലോപ്പിന് പോയപ്പോൾ തീറ്റ കൊണ്ടുവരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.